Hi guys, welcome back to my channel. ഇന്ന് നമ്മൾ പുതിയൊരു അൺബോക്സ് ആണ് ചെയ്യുന്നത്. ഇന്ന് ചെയ്യുന്നത് വിവോന്റെ ഏകദേശം ഇപ്പോൾ ഇറങ്ങിയിട്ട് ഒരു 1 year ആയിട്ടുണ്ടാവും. അപ്പോൾ വിവോ Y11 ആണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇനി അൺബോക്സ് ചെയ്യാം. ഇവിടെ ചെറിയ ബോക്സ് ഉണ്ട്, അത് നോക്കാൻ പറ്റുന്നത് ഫോണുണ്ട്. ഫോൺ നമുക്കത് ബൂട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് പെട്ടിയുടെ ഉള്ളിൽ എന്തൊക്കെയാണ് നമ്മള് ചാർജിങ്ങിന്റെ അഡാപ്റ്റർ ഉണ്ട്, ഒരു 8 വോൾട്ടിന്റെ ചാർജിങ് അഡാപ്റ്റർ ഉണ്ട് ഇത്. പിന്നെ നമുക്ക് സാധാരണ ഡാറ്റ കേബിൾ, സി ടൈപ്പ് അല്ല, നോർമൽ ഡാറ്റ കേബിളാണ് ഉണ്ടായത്. ഇതിപ്പോ നമ്മുടെ ഫോണിൽ കൂട്ടായിട്ട് നമ്മൾ നോക്കണം. ഈ ഒരു വേരിയന്റ് വരുന്നത് 3GB റാമും 10GB ഇന്റർനെറ്റാണ് വരുന്നത്. പിന്നെ റേറ്റ് വരുന്നത് 10,000 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 5000 വെച്ച് ബാറ്ററി വരുന്നതിന് എനിക്ക് തോന്നുന്നു ഈ ഒരു ബഡ്ജറ്റ് ഫോണിന് പറ്റിയ MAH ബാറ്ററി തന്നെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല കപ്പാസിറ്റി ഉള്ള 5000 വെച്ച് നമ്മൾ അത്ര കുറവൊന്നുമല്ല. എന്തായാലും നോക്കി കഴിഞ്ഞാൽ ഡിസ്പ്ലേ വരുന്നത് 6.35 ഇഞ്ച് ഡിസ്പ്ലേ വരുന്നുണ്ട്. പിന്നെ പ്രൊസസ്സർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാൽക്കോം സ്നാപ്ഡ്രാഗൺ 439 പ്രൊസസ്സർ ഉണ്ട്. ഈ ഒരു ബഡ്ജറ്റിന് പറ്റിയ ഫോണിന്റെ പ്രൊസസ്സർ അത്യാവശ്യം ഉണ്ട്. എനിക്ക് തോന്നിയ കാര്യം ബൂട്ട് ചെയ്യാൻ വെച്ചപ്പോ തന്നെ നല്ല ടൈം എടുത്തു. ഇപ്പൊ ബൂട്ടായിട്ട് ആ സ്വിച്ച് ഓൺ ആവാനായിട്ട് എനിക്ക് ഞെക്കി പിടിച്ചപ്പോ തന്നെ കുറച്ച് ടൈം എടുത്തപ്പോഴാണ് ബൂട്ടായത്. സ്പീഡ് കുറച്ച് കുറവാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ബാക്കി പിന്നെ കുഴപ്പമില്ല. നെക്സ്റ്റിന്റെ ക്യാമറ കഴിഞ്ഞാൽ ഇത് 2 ക്യാമറ ആയിട്ടാണ് വരുന്നത്. ഇത് 13 MB മെയിൻ ക്യാമറ ആയിട്ടും അതുപോലെ തന്നെ 2 MB ഡെപ്ത് ക്യാമറ ആയിട്ടാണ്, 2 ക്യാമറ ആയിട്ടാണ് ഇതിന്റെ ബാക്ക് ക്യാമറ വരുന്നത്. നിങ്ങൾക്ക് ഫ്രണ്ടിൽ നോക്കി കഴിഞ്ഞാൽ നമ്മള് 8 MB ഒരു സിംഗിൾ ക്യാമറ ആയിട്ടാണ് സെൽഫി ക്യാമറ വരുന്നത്. അതും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്യാമറയുടെ നമുക്ക് വന്നിരുന്നത്. ഫീച്ചർ നെക്സ്റ്റ് ഫീച്ചർ ഇതിന്റെ ഒരു ബാക്കിലെ ഫിംഗർ പ്രിന്റാണ്. ഫോണിൽ ഫിംഗർ പ്രിന്റ് വന്നിട്ടുള്ളത്. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫീച്ചറാണ് ഇത്. പിന്നെ ഈ ഫോണിന് ബഡ്ജറ്റിന് വെച്ചിട്ട് ഫിംഗർ പ്രിന്റ് വന്നിരിക്കുന്നത് ഒരു നല്ലൊരു കാര്യമാണ്. ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാസ്റ്റിക്കും ഗ്ലാസും കൂടി കൂടി മെറ്റീരിയലാണ് വരുന്നത്. സൈഡിലും പ്ലാസ്റ്റിക്കാണ് വരുന്നത്. ഈ ഒരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനറൽ ബ്ലൂ ആണ് ഇതിന്റെ കളർ വരുന്നത്. ഈ ഒരു ഫോൺ എന്ന് പറഞ്ഞാൽ നമുക്ക് 3 കളറിൽ അവൈലബിൾ ആണ്. ഇപ്പൊ കോർ റെഡ് എന്ന് പറഞ്ഞ കളറുണ്ട്, പിന്നെ ജെയ്ഡ് ഗ്രീൻ, പിന്നെ മിനറൽ ബ്ലൂ. അപ്പൊ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത് മിനറൽ ബ്ലൂ കളറാണ് ഇപ്പൊ ഇരിക്കുന്നത് നമ്മുടെ കയ്യിൽ. ഇത് കാണാൻ ഭംഗിയുള്ള ഫോണാണ്. ഇപ്പൊ ഈ ഫോൺ എടുത്തപ്പോ എനിക്ക് കുറച്ച് വെയിറ്റ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 190 grams ആണ് ഇത് വെയിറ്റ് വരുന്നത്. വെയിറ്റ് കുറച്ച് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ചാർജിങ്ങിന്റെ ജാക്ക് വരുന്നുണ്ട്. ഇവിടെ സ്പീക്കർ, അതുപോലെ തന്നെ ഇവിടെ ഹെഡ്സെറ്റിന്റെ ഒരു ജാക്കാണ്. ഹെഡ്സെറ്റ് നമുക്ക് ഫോണിന്റെ അപ്പം അവൈലബിൾ ആയിരുന്നില്ല കേട്ടോ, അത് നമ്മൾ പുറത്തുനിന്ന് മേടിക്കണം. പിന്നെ ഇവിടെ സൈഡിൽ പവർ ബട്ടണും വോളിയം റൈറ്റ് സൈഡിൽ തന്നെയാണ് ഇന്ന് വന്നേക്കുന്നത്. മുകളിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെ സൈഡിൽ നമുക്ക് സിമ്മിന്റെ സ്ലോട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് 2 സിമ്മായിട്ട് നമുക്ക് ഇടാം. നാനോ സിമ്മായിട്ടാണ് ഇടുന്നത്. പിന്നെ അതുപോലെ തന്നെ മെമ്മറി കാർഡും ഒരു സിമ്മായിട്ട് നമുക്ക് യൂസ് ചെയ്യുന്നതാണ്. മെമ്മറി കാർഡിന്റെ മാക്സിമം എക്സ്പാൻഡബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 256 ആണ് ഇതിന്റെ മാക്സിമം എക്സ്പാൻഡബിൾ കപ്പാസിറ്റി. ഇനി നമുക്ക് ഈ ചെറിയ ബോക്സിൽ നിന്ന് തുറന്നു നോക്കാം. നമുക്കൊരു കവർ അവൈലബിൾ ആയിട്ടുണ്ട് ഇതില്.
റബ്ബറിന്റെ കവർ, ട്രാൻസ്പാരന്റ്, ഡോക്യുമെന്റേഷൻസ്, ഗൈഡും, പിന്നെ സിമ്മിജക്കിന്റെ ഒരു പിന്നുണ്ട് അവൈലബിൾ. ഇത് നമ്മൾ ഈ ഫോണിന്റെ IMEI നമ്പറാണ്. ഇതും സ്റ്റിക്കർ നമുക്ക് അവൈലബിൾ ആണ്. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പിള്ളേർക്കൊക്കെ എല്ലാവരും ഓൺലൈൻ ക്ലാസ് ഒക്കെയാണ് നമുക്ക് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പിള്ളേർക്കൊക്കെ മേടിച്ചു കൊടുക്കാൻ പറ്റിയ ഫോണായിരിക്കും ചിലപ്പോൾ ഇത് ഓൺലൈൻ ക്ലാസ്. കാരണം 5000 mAh ബാറ്ററി ഉണ്ട്, അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ ഇതിലുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു ബഡ്ജറ്റ് ഫോൺ ഒരു 10,000 രൂപയ്ക്ക് കുഴപ്പമില്ലാത്തൊരു റേറ്റും ഉണ്ട് ഇതിന്. അതുകൊണ്ട് ഇത് എല്ലാവർക്കും മേടിച്ചെടുക്കാൻ പറ്റിയ ഫോണായിരിക്കും ചിലപ്പോൾ. ഓൺലൈൻ ക്ലാസ് പിള്ളേർക്ക് പറ്റിയ ഫോണായിരിക്കും ചിലപ്പോൾ. നമുക്കിനി കവർന്ന് കിട്ടുമോ? സേഫ് ആണെന്ന് ഞാൻ പറയില്ല. ഞങ്ങൾ പുതിയൊരു ഹാർഡ് കവർ മേടിക്കുന്നത് കുറച്ച് നല്ലത്. സർക്കാർ യൂസിനാണെങ്കിൽ ഇത് കുഴപ്പമില്ലാത്തൊരു കവറാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.